ഞാൻ കോൺട്രാക്റ്റ് ബേസിസാണ് ജോലി ചെയ്യുന്നത്. അടുത്ത വർഷം ഈ ജോലി ഉണ്ടാകുമോ എന്ന് പോലും അറിയില്ല. 40,000 രൂപയോളം എനിക്ക് ശമ്പളമുണ്ട്. ഫ്രീലാൻസായി വല്ലപ്പോഴും ജോലി ചെയ്യുമ്പോൾ ഒരു 5,000 10,000 ഒക്കെ ആയിട്ട് കിട്ടാറുണ്ട്. ഒരു വർഷം തികയാൻ ഇനി ഒരു മാസം കൂടി ഉണ്ട് അദ്ദേഹത്തിന്. അപ്പം സക്കാത്ത് കണക്കാക്കാൻ ഒന്ന് സഹായിക്കാമോ എന്നുള്ളതാണ് ചില നിർദ്ദേശം. നമുക്ക് ഒരാളുടെ പേഴ്സണൽ സക്കാത്ത് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്നുള്ളത് വളരെ സിമ്പിളായിട്ട് പറയായിരിക്കും അതിനുള്ളൊരു മറുപടി. എന്നാൽ ഒരുപാട് ആളുകളുടെ സംശയത്തിന് കൂടി അതൊരു മറുപടി ആയിത്തീരും. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ കൈവശം ബേസിക് ബാലൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒന്നുകിൽ ക്യാഷായിട്ടോ അല്ലെങ്കിൽ കച്ചവട വസ്തുവായിട്ടോ തൻ്റെ കയ്യിൽ അത്രയും തുക ഒരു വർഷക്കാലത്തേക്ക് നിലനിൽക്കും. അതിൻ്റെ മുകളിലേ ഉണ്ടാവുള്ളൂ, അതിൻ്റെ താഴോട്ട് പോകൂല എന്നുള്ള അവസ്ഥയിലുള്ള വ്യക്തിയാണെങ്കിൽ ആ ബേസിക് ബാലൻസ് എന്ന് പറയുന്നത് അതാണ് നിസാബ്. 595 ഗ്രാം വെള്ളിക്ക് തത്തുല്യമായിട്ടുള്ള കറൻസിയാണ്. അത് ഏത് കറൻസിയാണെങ്കിലും 595 ഗ്രാം സിൽവറിന് തത്തുല്യമായിട്ടുള്ള കറൻസി ഒരാളുടെ കൈവശം ഉണ്ട് എങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം പിന്നെ അയാളുടെ കൈവശമുള്ള വരുന്ന എല്ലാ തുകക്കും സക്കാത്ത് ബാധകമാണ്. ഇവിടെ ഒരു ഹിജ്റ വർഷം പൂർത്തിയാകുമ്പോഴാണ് അതിൻ്റെ സക്കാത്ത് നൽകാൻ അയാൾ ബാധ്യസ്ഥനായിത്തീരുന്നത്. ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഒരു അക്കൗണ്ടാണ് കീപ്പ് ചെയ്യുക. അയാളുടെ കയ്യിലേക്ക് സാലറി ഇനത്തിൽ ക്യാഷ് വരുന്നു, റെൻ്റ് ഇനത്തിൽ ക്യാഷ് വരുന്നു, ബോണസ് ഇനത്തിൽ ക്യാഷ് വരുന്നു, മറ്റെന്തെങ്കിലും അയാൾക്ക് ഹദിയയായിട്ട് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ ഇനത്തിൽ ക്യാഷ് വരുന്നു. ഇങ്ങനെ വരുന്ന എല്ലാ ക്യാഷും നമ്മൾ കീപ്പ് ചെയ്യുന്ന ഒരു അക്കൗണ്ടിലാണ്. നമ്മൾ സെപ്പറേറ്റ് ഡേറ്റ്സും അതേപോലെ തന്നെ സെപ്പറേറ്റ് ആയിട്ടുള്ള നമ്മളുടെ എക്സ്പെൻസസ് നമ്മളല്ലെങ്കിൽ സ്പെൻഡ് ചെയ്യുന്ന ക്യാഷും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യാറില്ല. ഒരു അക്കൗണ്ടിലേക്ക് വരുന്നു, അത് നമ്മൾ സ്പെൻഡ് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു സക്കാത്ത് കാൽക്കുലേഷൻ ഡേറ്റേ കീപ്പ് ചെയ്യാൻ സാധിക്കുള്ളൂ. കാരണം ഓരോന്നും നമ്മൾ ഇല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെ കയ്യിൽ നിസാബ് ഉണ്ടെങ്കിൽ എൻ്റെ കയ്യിലേക്ക് വരുന്നൊരു 10 രൂപക്കും സക്കാത്ത് ബാധകമാണ്, പക്ഷേ ആഫ്റ്റർ 1 ഇയർ. പക്ഷേ എനിക്ക് ആ 10 രൂപ സെപ്പറേറ്റ് വെച്ചാലല്ല അതിൻ്റെ 1 ഇയർ എപ്പോൾ കംപ്ലീറ്റ് ആവുന്നു എന്നുള്ള കാൽക്കുലേറ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. നമ്മൾ ആരും അങ്ങനെ വെക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് സക്കാത്ത് കാൽക്കുലേറ്റ് ചെയ്യാൻ ഒറ്റ പോസിബിൾ മാർഗ്ഗമുള്ളത്. എൻ്റെ കൈവശം 595 ഗ്രാം വെള്ളിക്ക് തത്തുല്യമായ നിസാബ് ഉള്ള വ്യക്തിയാണ് ഞാൻ എങ്കിൽ, അത് കച്ചവട വസ്തുവായിട്ടോ കറൻസി ആയിട്ടോ ഉള്ള വ്യക്തിയാണ് ഞാൻ എങ്കിൽ, എൻ്റെ കൈവശം ഒരു അക്കൗണ്ട് ഉണ്ട് അല്ലെങ്കിൽ ഒരു പാത്രമുണ്ട് എന്ന് സങ്കല്പിക്കാം. എൻ്റെ കയ്യിലേക്ക് വരുന്ന സാലറി, എൻ്റെ കയ്യിലേക്ക് വരുന്ന ബോണസ്, ഈ പറഞ്ഞ പോലെ ഫ്രീലാൻസ് ആയിട്ട് കിട്ടുന്ന വർക്ക്, അങ്ങനെ എന്തെല്ലാം വരുമാനം വരുന്നു ആ വരുമാനമൊക്കെ ഈ പാത്രത്തിലേക്ക് അല്ലെങ്കിൽ ഈ അക്കൗണ്ടിലേക്ക് വരുന്നു എന്ന് സങ്കല്പിക്കാം. സ്വാഭാവികമായിട്ടും ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എൻ്റെ ചിലവുകൾ, ദൈനംദിന ചിലവുകൾ അത് ഈ പാത്രത്തിൽ നിന്ന് പുറത്തു പോകുന്നുണ്ട്. എൻ്റെ ഒരു ഹിജ്റ വർഷം പൂർത്തിയാകുന്ന വേള എൻ്റെ സക്കാത്ത് കാൽക്കുലേഷൻ ഡേറ്റ് വരുമ്പോൾ, അത് സാധാരണ നിലക്ക് സക്കാത്ത് കൊടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് കഴിഞ്ഞ വർഷം എപ്പോഴാണ് കൊടുത്തത് അത് തന്നെയാണ് അവരുടെ സക്കാത്ത് കാൽക്കുലേഷൻ ഡേറ്റ്. അപ്പോൾ എൻ്റെ സക്കാത്ത് കാൽക്കുലേഷൻ ഡേറ്റ് വന്നു കഴിഞ്ഞാൽ ആ ദിവസം ഞാൻ ഇത്ര കാൽക്കുലേറ്റ് ചെയ്താൽ മതി. എൻ്റെ കൈവശം എത്ര ക്യാഷ് ഉണ്ട്, എൻ്റെ അക്കൗണ്ടിൽ എത്ര ക്യാഷ് ഉണ്ട്, അതേപോലെ തന്നെ എൻ്റെ കൈവശം വല്ല കച്ചവട വസ്തുക്കളുണ്ടോ, മെർച്ചൻഡൈസ് ഇൻവെൻട്രി ഉണ്ടോ, അത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ടോട്ടൽ എത്രയാണോ അതിൻ്റെ 2.5 നൽകണം. അതേപോലെ ഗോൾഡ് ഉണ്ടെങ്കിൽ ഗോൾഡിൻ്റെ ഹിസാബത്തുന്നുണ്ടെങ്കിൽ ഗോൾഡ് നൽകണം, സിൽവർ ഉണ്ടെങ്കിൽ സിൽവറിൻ്റെ നൽകണം. അപ്പം ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ പേഴ്സണൽ സക്കാത്ത് കാൽക്കുലേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇത്ര ഈസിയാണ്. ഇതിനേക്കാൾ ഈസി ഇനിയില്ല. ഒരു 5 മിനിറ്റ് മതി ഒരാൾക്ക് അയാളുടെ മൊബൈലിലുള്ള ഒരു കാൽക്കുലേറ്റർ ഓപ്പൺ ചെയ്തിട്ട് പോക്കറ്റിൽ കൈവശം അതേപോലെ തന്നെ ലോക്കറിലൊക്കെ എത്ര ക്യാഷ് ഉണ്ട് നോക്കുക, അക്കൗണ്ടിൽ എത്ര ഉണ്ട് നോക്കുക, ആ ടോട്ടൽ ക്യാഷ് എത്രയാണോ, അതേപോലെ കൈവശമുള്ള കച്ചവട വസ്തുക്കൾ, ആ കച്ചവട വസ്തുവിൻ്റെ ആ സമയത്തെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരാൾ 10 ലക്ഷം രൂപയ്ക്ക് ഒരു പ്ലോട്ട് വാങ്ങി, ആ സമയത്താണ് അവിടെ നമ്മളുടെ ഈ കേരളിൻ്റെ ഇത് കൊണ്ടുവന്ന് വെച്ചെന്ന് വിചാരിക്കുക. ആ പ്ലോട്ടിന് എന്തായി, ഇപ്പോൾ ആരും അത് എടുക്കാൻ തയ്യാറില്ല, അല്ലെങ്കിൽ അതിൻ്റെ പ്രൈസ് ഡൗൺ ആയി അദ്ദേഹം വിൽക്കാൻ വെച്ചതാണ്. അപ്പോൾ ഇപ്പോൾ അതിന് ഒരു 4 ലക്ഷം രൂപക്കും ആരും എടുക്കാൻ തയ്യാറാവുന്നില്ല എന്നുണ്ടെങ്കിൽ 4 ലക്ഷം രൂപയാണ് അതിന് ആ സമയത്ത് വാല്യൂ കാണുന്നത് എന്നുണ്ടെങ്കിൽ അത് ആഡ് ചെയ്താൽ മതി. അപ്പോൾ വിൽക്കാൻ വെച്ച വസ്തുക്കളുടെ നമ്മൾ ആ സമയത്ത് അതിന് എത്രയാണോ വിലയുള്ളത് ആ വില നമ്മൾ ആഡ് ചെയ്യുക. അങ്ങനെ ടോട്ടൽ എമൗണ്ട് എത്രയാണോ ആ ടോട്ടൽ എമൗണ്ടിൻ്റെ 2.5 അദ്ദേഹം സക്കാത്തായി കൊടുക്കണം. ഇനി 2.5 കണ്ടെത്താൻ ചിലപ്പോൾ സാധാരണക്കാർക്ക് എങ്ങനെയാണ് നമ്മൾ ഈ 2.5% കണ്ടുപിടിക്കുക, അതിനും എളുപ്പമാർഗ്ഗമുണ്ട്. നമ്മൾ കൈവശമുള്ള ഈ ടോട്ടൽ സംഖ്യയെ 40 കൊണ്ട് നമ്മൾ ഹരിക്കുകയാണെങ്കിൽ നമുക്ക് നേരെ 2.5 കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ കയ്യിൽ
ഇപ്പോൾ ഉദാഹരണത്തിന് കൈവശം ഒരു 15,000 രൂപ ഉണ്ടെന്ന് വിചാരിക്കുക പോക്കറ്റിൽ. അക്കൗണ്ടിൽ അയാളെ സംബന്ധിച്ചിടത്തോളം ഒരു 5 ലക്ഷം രൂപ ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ എത്രയായി? 5,15,000 ആയി. അയാളുടെ കയ്യിൽ അയാളുടെ ഒരു കാറ് വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു 4 ലക്ഷം രൂപയാണ് അതിൻ്റെ വില, ആ സമയത്തെ വില എന്ന് വിചാരിക്കുക. അപ്പോൾ ആ 4 ലക്ഷം, അപ്പോൾ 9,15,000 രൂപയാണ് അദ്ദേഹത്തിൻ്റെ കൈവശം സക്കാത്ത് കൊടുക്കേണ്ട ഇനത്തിൽപ്പെടുന്ന ധനമായിട്ട് ആ സമയത്തുള്ളത്. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യുന്നു? ആ 9,15,000 40 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കൊടുക്കേണ്ട സംഖ്യ അഥവാ സക്കാത്ത് എത്രയാണ് നൽകേണ്ടത് അത് അദ്ദേഹത്തിന് ലഭിക്കും. അത് അദ്ദേഹത്തിന് എന്ത് ചെയ്യുക? കണക്കാക്കിയിട്ട് സക്കാത്ത് കൊടുക്കാൻ സാധിക്കും. ഇത്ര ഈസിയാണ്. ഇത് തന്നെയാണ് ഒരു സ്ഥാപനമാണെങ്കിലോ ഇതേ കാര്യം ചെയ്യുന്നു. അവരുടെ കൈവശമുള്ള ലിക്വിഡ് ക്യാഷ് എത്രയെന്ന് നോക്കുന്നു, അതേപോലെ തന്നെ മെർച്ചൻഡൈസ് ഇൻവെൻറ്ററി എത്രയെന്ന് നോക്കുന്നു, അതിൻ്റെ ആ സമയത്തെ മാർക്കറ്റ് വാല്യൂ നോക്കുന്നു, അതിനെ ടോട്ടൽ ചെയ്യുന്നു, 2.5 സക്കാത്തായിട്ട് നൽകുകയും ചെയ്യുന്നു. ഇത്ര സിമ്പിളാണ് സക്കാത്ത് കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ളത്. പിന്നെ ഒരു കോംപ്ലിക്കേഷൻസും ഇല്ല. പിന്നെ നമുക്ക് കടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും നമ്മൾ പറഞ്ഞു ഈ കിട്ടാനുള്ള കടങ്ങൾ അത് നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മളുടെ കണക്കിൽ വരും. കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് പരിഗണിക്കുന്നില്ല. അതേപോലെ തന്നെ കൊടുക്കാനുള്ള കടങ്ങളും നമ്മൾ പരിഗണിക്കുന്നില്ല. ഇതാണ് ആ വിഷയത്തിലുള്ള പ്രബലമായ അഭിപ്രായം. ഒന്നുമില്ലായ്മയിൽ നിന്നായിരുന്നു തുടക്കം. പിന്നെ പലതും നേടി. നേടാനുള്ള പാച്ചിലിൽ പലതും മറന്നു. ഒടുവിൽ 6 മണിലേക്ക് മടക്കം. കയ്യിൽ ഒന്നുമില്ലാതെ. ഏറെ വൈകും മുമ്പ് തിരിച്ചറിയുക. സക്കാത്ത് കണക്കുകൂട്ടി കൃത്യമായി നൽകുക. നിങ്ങളുടെ സക്കാത്ത് വിഹിതം കേരള സക്കാത്ത് സെല്ലിന് നൽകുക. സക്കാത്ത് അർഹരിലേക്ക് കൃത്യതയോടെ എത്തിക്കുന്നു. നിങ്ങളുടെ സംഭാവനകൾ ഈ അക്കൗണ്ട് നമ്പറിലേക്ക് അയക്കുക.